ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാനൊരു ധാബ സ്റ്റൈൽ ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു കുറുകിയ കറിയോട് കൂടിയിട്ടുള്ളതാണ്. ഇതിൽ സോസോ കാര്യമൊന്നും ചേർക്കേണ്ട, വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റമാണ്. അപ്പോൾ ഇതിന് വേണ്ടി ഞാനൊരു 125 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ കഷ്ണങ്ങളാക്കിയത് ഒരു 9 കഷ്ണം എടുത്തിട്ടുണ്ട്. ഇനി ചിക്കനിലോട്ട് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി അരച്ചതും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരച്ചതും ചേർത്തിട്ടുണ്ട്. ഇനി 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത്, അതുപോലെ തന്നെ ഒരു 1.5 ടേബിൾ സ്പൂണോളം മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് ഇതൊരു അരമണിക്കൂറെങ്കിലും ഒന്ന് മാറ്റി വെക്കുക. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് ചിക്കൻ ഒന്ന് ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ഓയിൽ ചേർത്ത് ഒന്ന് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഇപ്പോൾ ചിക്കൻ ഒരു ഭാഗം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ചിക്കന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റിയെടുക്കാം. ഇനി നമുക്കിതിന് വേണ്ട ഗ്രേവി റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്കൊരു മീഡിയം സൈസ് സവാള 3 എണ്ണം ചെറുതായി അരിഞ്ഞത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ സവാള നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 1 ടേബിൾ സ്പൂണിന് വെളുത്തുള്ളി അരച്ചത്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി അരച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും. ഇനി നമുക്കിതിലോട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും. പിന്നെ മഞ്ഞൾപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. മുളകും മല്ലിയൊക്കെ നന്നായിട്ട് വഴന്നു വരുമ്പോൾ അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ജീരകം പൊടിച്ചത്, ചെറിയ ജീരകമാണ് കേട്ടോ, അതും കൂടിയിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 കപ്പ് തക്കാളി അരച്ചതാണ്. 1 കപ്പ് തക്കാളി അരച്ചതെന്ന് പറയുമ്പോൾ 2 വലിയ തക്കാളിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഈ തക്കാളിയുടെ ആ പച്ച ടേസ്റ്റൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. ചിക്കൻ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് നന്നായിട്ട് താവി വെച്ചിട്ട് തന്നെ ഇളക്കിയിട്ട് ചിക്കനിൽ ആ മസാല ഒക്കെ കംപ്ലീറ്റ് ഇങ്ങനെ പൊതിഞ്ഞിരിക്കണം. ആ രീതിയിൽ തന്നെ ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. സാധാരണ നമ്മൾ നോർമൽ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോഴൊന്നും അതിൽ ചെറിയ ജീരകം ചേർക്കില്ലല്ലോ. അപ്പോൾ ഈ ഒരു കറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെറിയ ജീരകം ചേർക്കുന്നതാണ്. അപ്പോൾ മസാല ഒക്കെ ചിക്കനിൽ നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കളറിലും ഇതൊരു ചേഞ്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നല്ല ചൂടുള്ള വെള്ളം 2 കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് വേവിച്ചെടുക്കുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്നിട്ട് ഒരു 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല ചേർക്കുക. ഇനി കുറച്ച് മല്ലിയില കൂടെ ചേർത്തൊന്ന് അടച്ചു വെച്ചിട്ട് 5 മിനിറ്റ് കൂടെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഗ്രേവിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ധാബ സ്റ്റൈൽ ചിക്കൻ കറി റെഡി. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിലൊരു സോസും കാര്യമൊന്നും ഒഴിച്ചിട്ടില്ല. പൊറോട്ടയുടെ കൂടി അതുപോലെ തന്നെ നാനിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.